അസ്സലാമലൈക്കും. ഞാൻ ഇന്നൊരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 1.5 കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബോൺലെസ് ബീഫാണ്. ഇതാദ്യം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. ഇത് ഇഞ്ചിയുടെ ടേസ്റ്റ് കുറഞ്ഞിരിക്കണം വെളുത്തുള്ളിയേക്കാൾ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വേണം മുമ്പിട്ട് നിൽക്കാൻ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി. ഇത് കാശ്മീരി ചില്ലിയാണ് 2.5 ടേബിൾ സ്പൂൺ ഇട്ടത്. ഇനി കുരുമുളക് പൊടി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. പിന്നീട് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ബീഫിൻ്റെ വേവ് അനുസരിച്ച് വേവിക്കണം. 4 വിസിലൊക്കെ കേൾക്കുമ്പോഴാണ് സാധാരണ വേവാറ്. ഇനി ഇതിലേക്ക് ഇതുപോലത്തെ 2 സവാളയും 3 തക്കാളിയും ആവശ്യമുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബീഫ് അവിടെ റെഡിയാവുന്നുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നേരത്തെ എടുത്തു വെച്ചതിൻ്റെ ബാക്കി ഇട്ട് കൊടുക്കാം. ഇത് കളറൊന്ന് ചേഞ്ച് ചെയ്ത് പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി സവാള ഇടാം. 2 സവാള സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഉപ്പ് ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇവിടെ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 3 തക്കാളിയാണ് ഇടുന്നത്. ഈ 1.5 കിലോ ബീഫിലേക്ക് 3 തക്കാളി ആവശ്യമുണ്ട്. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിൽ ഉടഞ്ഞ് മിക്സായി ചേരണം. അതുവരെ ഇളക്കണം. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. ഇതിന് എണ്ണ തെളിഞ്ഞു വരുന്ന അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ബീഫെല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്ക് അത് ഇതിലിട്ട് കൊടുക്കാം. ബീഫ് മാത്രം ആദ്യം എടുത്ത് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സവാളയിലും തക്കാളിയും എല്ലാം ഈ ബീഫിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലയൊക്കെ ഈ ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഈ ബീഫിൽ ഒന്ന് കുറുകി വരുന്ന സമയത്തേക്ക് നമുക്ക് അടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുക്കറിലുള്ള ഫുൾ വെള്ളവും ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഈ വെള്ളം ഒന്നും ഇല്ലാത്ത രീതിയിൽ വരെ നമുക്ക് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ചേർക്കണം. ഇനി നമുക്കിതിലുള്ള ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെള്ളം മാറുന്നത് വരെ നമുക്കിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഈ വെള്ളം ഒന്ന് ഇതിൽ പിടിച്ച് നല്ല മൂത്ത് വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ മാറി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് ഒന്നും കൂടി ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി ഈ വെളിച്ചെണ്ണയൊക്കെ ഇതിൽ പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം എന്താ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി. അപ്പോൾ ഈ ഒരു പരുവം വരെ നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനി നമുക്കിതൊരു സർവിങ് ബൗളിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു സർവിങ് ബൗളിലോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റൊക്കെ പറയണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബീഫ് റോസ്റ്റ്.
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ, താങ്ക് യു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് പറയണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം, അത് മറക്കണ്ട.